ദുർബലനും തുല്യനാണ്, രോഗിയും തുല്യനാണ്, ഏത് മതത്തിൽ വിശ്വസിക്കുന്നവനും തുല്യനാണ്, ദരിദ്രനും തുല്യനാണ്. ആരുടെ മുന്നിലാണെന്ന് ഓർമ്മ വേണം. പ്രപഞ്ചനാഥനായ സൃഷ്ടാവിന് മുന്നിൽ എല്ലാവരും സമന്മാരാണ്, അതിൽ യാതൊരു തർക്കമേയില്ല. അതേത് മതവിശ്വാസത്തിൻ്റെയും അടിസ്ഥാനം അങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ സമൂഹത്തിൽ ഇല്ലാത്തവനെ അധികാരവും അഹങ്കാരവും പ്രൊഫഷനും സമ്പത്തുമൊക്കെ വെച്ച് എന്തുമായിക്കളയാം, ദ്രോഹിക്കാം, ആരുമില്ലല്ലോ എന്നുള്ള ഭാവത്തിൽ പ്രതികരിക്കുന്ന കുറേ പേരെങ്കിലുമൊക്കെ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു ഓൺലൈൻ ചാനൽ പുറത്തുവിട്ട തിരുവനന്തപുരത്തെ ദൃശ്യങ്ങൾ കണ്ടപ്പോഴാണ് എനിക്കിത് പറയണമെന്ന് തോന്നിയത്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായം പറയുന്നു. എല്ലാ മനുഷ്യരും സൃഷ്ടിപ്പിൽ സമന്മാരാണ്, എല്ലാവരും തുല്യരാണ്. ആരെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ അവസ്ഥകളിലേക്ക് മാറിപ്പോകുന്നത് അവർക്കുള്ള പരീക്ഷണമോ അവർ ചെയ്ത തെറ്റോ ഒന്നുമല്ല. യഥാർത്ഥത്തിൽ ഇല്ലാത്തവനെയും ദുർബലനെയും പലപ്പോഴും വല്ലാതെ പരീക്ഷിക്കുന്നത് കാണുമ്പോൾ അതെന്തിനാണ് എന്ന് നമുക്ക് പോലും തോന്നിപ്പോകും. അവിടെ പരീക്ഷിക്കുന്നത് അധികാരമുള്ളവനെയും സമ്പത്തുള്ളവനെയും ഒക്കെ തന്നെയാണ്. നമ്മുടെ കൺമുമ്പിൽ തന്നെ എത്രയോ കത്തിജ്വലിച്ച സൂര്യനെയും ചന്ദ്രനെയും പോലെ നിന്ന മനുഷ്യർ വളരെ ദുർബലരായി എങ്ങുമെങ്ങും ഒന്നുമല്ലാതായി യാത്രയാവുന്നത് നാം കണ്ടിട്ടുള്ളതാണ്. പക്ഷേ നമ്മുടെ ഈ സമൂഹത്തിൽ ഇല്ലാത്തവനോട് പെരുമാറുന്ന ചില ക്രൂരതയുടെ നിമിഷങ്ങളുണ്ട്. അധികാരം വെച്ച്, അഹങ്കാരം വെച്ച്, സമ്പത്തുള്ളതിൻ്റെ പേരിൽ അങ്ങനെയൊക്കെ കാണിക്കുന്ന ചില ദൃശ്യങ്ങൾ കാണുമ്പോൾ നമ്മൾ പ്രതികരിച്ചു പോകാറുണ്ട്. തിരുവനന്തപുരത്ത് 2021 ജനുവരിയിൽ ഒരു ജൂനിയർ അഭിഭാഷകൻ, അദ്ദേഹം വണ്ടിയിൽ പോകുമ്പോൾ മറ്റൊരു വണ്ടിയിൽ ഉരസി, സ്വാഭാവികം, അങ്ങനെ തട്ടുമ്പോൾ ഉത്തരേന്ത്യയിലൊക്കെ ആണെങ്കിൽ, ഡൽഹിയിലൊക്കെ ആണെങ്കിൽ അത് ആരും മൈൻഡ് ചെയ്യാറില്ല, ഓടിച്ചങ്ങ് പോകും. പക്ഷേ നമ്മുടെ നാട്ടിൽ ഒരു വണ്ടിക്ക് എന്തെങ്കിലും ഒരു പോറൽ പറ്റിയാൽ വളരെ ദേഷ്യഭാവത്തിൽ എല്ലാവരും പുറത്തിറങ്ങാറുണ്ട്. ചിലപ്പോൾ എന്താണെന്ന് പറയും, ചിലപ്പോൾ ഒരു സോറി പറയേണ്ടി വരും, ചിലപ്പോൾ അതിന് നഷ്ടപരിഹാരമായി എന്തെങ്കിലും ഒരു ചെറിയ തുക കൊടുക്കേണ്ടി വരും, സന്തോഷം പറഞ്ഞ് അവിടെ നിന്ന് കടന്നു പോകും. ഇവിടെ സംഭവിച്ചത് ഒരു രോഗിയായ മനുഷ്യനായിരുന്നത്രേ, അതും ബ്രെയിൻ ട്യൂമറിന് ചികിത്സിക്കുന്ന ആൾ. അയാളുടെ വാഹനത്തിൽ കൊണ്ടുവന്ന് ഈ മിടുക്കനെന്ന് തോന്നിപ്പിക്കുന്ന ഈ കറുത്ത കോട്ടിൻ്റെ ആ ഒരു ധൈര്യവും, പിന്നെ സ്വന്തം സ്ഥലത്തിൻ്റെ ഒരു ചങ്കൂറ്റവും അല്ലെങ്കിൽ അതിൻ്റെ ഒരു തിണ്ണമിടുക്കുമൊക്കെയുള്ള ഒരാളാവുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒരു അഹങ്കാരം കൂടുതൽ വരും, സ്വാഭാവികമാണ്. നമ്മൾ പുറത്തു പോയാൽ അതുണ്ടാവില്ല. നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിൽ നിൽക്കുമ്പോൾ, നമ്മുടെ പ്രദേശത്ത് നിൽക്കുമ്പോൾ നമ്മൾ പിന്നെ ഒരാളല്ല, നമ്മൾ പിന്നെ അഞ്ചാളാണ്. ആ അഞ്ചാളാകുന്ന നമ്മുടെ മുന്നിലേക്ക് ഒരു ദുർബലനായ ഒരാളിനെ കിട്ടിയാൽ പിന്നെ നമ്മൾ വലിയ ചട്ടമ്പിയാണ്, തെമ്മാടിയാണ്, അഹങ്കാരിയാണ്. എന്നാൽ നമ്മളോളം പോകുന്ന ഒരാളോ, നമ്മളെക്കാൾ കേമനെന്ന് തോന്നിക്കുന്ന ഒരാളോ ആണെങ്കിൽ ചില പട്ടികൾ വാലി ചുരുട്ടി അകത്തേക്കാക്കിയിട്ട് ഓടുന്നത് പോലെ അങ്ങ് ചുരുണ്ട് നിന്നുകൊള്ളും. ഇവിടെ സംഭവിച്ചത് അങ്ങനെ വണ്ടി തട്ടിയപ്പോൾ നിങ്ങൾക്ക് ഈ ദൃശ്യത്തിൽ കാണാൻ കഴിയുന്നതുപോലെ അദ്ദേഹം പുറത്തേക്ക് ചാടിയിറങ്ങി ഇതാരാണ് എന്താണെന്നും നോക്കാതെ കഴുത്തിന് പിടിച്ചൊരൊറ്റ തെള്ളാണ് നിലമ്പാടടിച്ച് ആൾ താഴേക്ക് വീഴുകയാണ്. ആ താഴേക്ക് വീഴുന്ന ആളിനെ മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. മൈൻഡ് ചെയ്യേണ്ടതില്ലല്ലോ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ബൈ പ്രൊഫഷൻ അഡ്വക്കേറ്റ് ആണല്ലോ. പിന്നെ അത് മാത്രമല്ല, അതെനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യയോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ ആരാണ്ട് വാഹനത്തിലുണ്ടായിരുന്നു, അവരും നോക്കുന്നുണ്ട് ഇദ്ദേഹത്തിൻ്റെ ഹീറോയിക് ഭാവം. സ്ഥലം അദ്ദേഹത്തിൻ്റെ തന്നെ സ്വന്തം സ്ഥലമാവാം, അപ്പോൾ പിന്നെ ഹീറോയിക് ഭാവത്തിന് കൂടുതൽ ആവേശം വരും. അങ്ങനെ തെള്ളിയിട്ടു, പാവങ്ങൾ ചേർന്ന് പൊക്കിക്കൊണ്ടു പോകുന്നൊരു കാഴ്ച ഏഷ്യാവില്ല എന്നൊരു ഓൺലൈൻ ചാനലാണ് പുറത്തു വിട്ടത്. ഉത്തരവാദിത്വമുള്ള ഓൺലൈൻ ചാനലാണ്. ഇത് ഒരൊറ്റപ്പെട്ട സംഭവമല്ല. ഈ സമൂഹത്തിൽ ഇല്ലാത്തവനുമേൽ വളരെ സംഘടിതമായി ഉള്ളവൻ നടത്തുന്ന ചില അക്രമങ്ങളുണ്ട്. ഞാനൊരു പെട്രോൾ പമ്പിൻ്റെ അടുത്ത് താമസിക്കുന്ന, 1.5 സെൻറ്റിൽ താമസിക്കുന്ന ഒരാളിൻ്റെ ഒരു സംഭവത്തിൽ ഇടപെടേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് ഉപജീവന മാർഗമായി പരസ്യപ്പലക റോഡിൽ വെച്ചിട്ട് ആ പരസ്യപ്പലകയിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ് ഒരു വിധവയ്ക്കും ഒരു കുഞ്ഞിനുമുള്ളത്. തൊട്ടപ്പുറത്ത് തന്നെ ഇദ്ദേഹത്തിൻ്റെ വലിയ ഒരു ഭീകരമായ പെട്രോൾ പമ്പ് വരുന്നു. ആ ബോർഡ് അവിടെ ഇരിക്കുന്നത് കൊണ്ട് ഒരു തടസ്സവുമില്ല. ഒരു കാറ്റിൽ ആ ബോർഡ് മറിഞ്ഞു വീഴുന്നു. ഇവർക്കൊരു വർഷം അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് 12,000 or 18,000 രൂപ കിട്ടും ഈ പരസ്യ കമ്പനി കൊടുക്കുന്നത്. ഈ കാറ്റത്ത് മറിഞ്ഞു വീണതോടുകൂടി ഇദ്ദേഹത്തിൻ്റെ മുഴുവൻ പ്രതാപവും പുറത്തെടുത്ത് എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളെയും, പോലീസിനെയും, PWD എല്ലാവരെയും രംഗത്തിറങ്ങി ഇവരുടെ അന്നം മുട്ടിച്ചു. ഇവൻ മിടുക്കനായി. പക്ഷേ ആ മിടുക്കത്തരത്തിൻ്റെ ഉള്ളിലെ കഥകൾ ഞാൻ പറയുന്നില്ല, അതൊരുതരം ഗോസിപ്പുകളായി പോകും.
പിന്നെ നടന്ന സംഭവങ്ങളൊക്കെ. അതുപോലെ ഒരു വലിയ പ്രമാണിയായയാൾ, ഒരു ഇല്ലാത്തവൻ്റെ 3 സെൻറ്റ് സ്ഥലം അയാളുടെ മുന്നിലുണ്ട്, അവനും ജീവിക്കണ്ടേ? ഒരു ഓലപ്പരയുമായിട്ടാണ് ജീവിക്കുന്നത്. ഈ വസ്തു അയാൾ ഉദ്ദേശിക്കുന്ന വിലയ്ക്ക് അയാൾക്ക് വേണം. അതിന് ചെയ്തെന്താണെന്നറിയുമോ? അയാളുടെ വസ്തുവിനോട് ചേർന്ന്, ഈ പാവങ്ങളുടെ വസ്തുവിനോട് ചേർന്ന് വലിയ ഒരു ചാണകക്കുഴി അങ്ങെടുത്തു. എടുത്തിട്ട് ചാണകം മുഴുവൻ ചുമന്ന് അവിടെയാണ് കൊണ്ടിടുന്നത്. ഗന്ധം കൊണ്ട് സഹിക്കാൻ വയ്യ. ആ വീട്ടിലൊരു കക്കൂസ് നിർമ്മിച്ചു കൊടുക്കാൻ പോയപ്പോഴാണ് ഈ അസഹനീയമായ ഗന്ധം കണ്ടത്. ഞാൻ അവരോട് ചോദിച്ചു, പരാതി കൊടുത്തില്ലേ എന്ന് ചോദിച്ചപ്പോൾ, ഏതാണ്ട് 5 വർഷമായി പരാതി കൊടുക്കുകയാണ്. ഉള്ളവൻ തടഞ്ഞെങ്കിലേ എന്തെങ്കിലുമൊക്കെ തൊലിക്ക് ആനന്ദം കിട്ടൂ, ഇല്ലാത്തവൻ തടയുമ്പോൾ ആ അസ്ഥി കൊള്ളുമ്പോൾ വേദന എടുക്കും, അതിനാരും കൂടെ കാണില്ല. പക്ഷേ ഒരു ദിനം ഉണ്ടാവും, ഉണ്ടാവണം, ഉണ്ടാകേണ്ടത് അനിവാര്യമല്ലേ? ഈ ഭൂമിയിൽ ഉള്ളവനെ ഇല്ലാത്തവൻ പീഡിപ്പിച്ചാൽ ആ ഉള്ളതിനോടുകൂടി അവനങ്ങ് ജയിച്ച് അവൻ എന്നേക്കുമായി അങ്ങ് രക്ഷപ്പെട്ട് എന്നുള്ള യുക്തിവാദത്തിൻ്റെ, രവിചന്ദ്രൻ്റെയും അതുപോലുള്ളവരുടെയും സിദ്ധാന്തമാണ് നടപ്പിലാക്കുന്നതെങ്കിൽ ഇല്ലാത്തവൻ എവിടെ ഒരു ലോകം? അപ്പോൾ ഇല്ലാത്തവനൊരു ലോകമുണ്ടാകണം. ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സ്ഥലമുണ്ടാവണം. നീതിയെക്കുറിച്ച് വിചാരണ ചെയ്യുന്നൊരു സ്ഥലമുണ്ടാവണം. അവിടെ വെച്ച് ഉത്തരം ചെയ്യേണ്ടി വരും. ചിലപ്പോൾ അതിനും മുന്നേ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അനുഭവിക്കേണ്ടി വരും. ആ തെള്ളിയ കൈകൾക്ക് ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. അങ്ങനെ തോന്നിപ്പിച്ച അഹങ്കാരത്തിന് ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. അങ്ങനെയേ പ്രാർത്ഥിക്കാൻ നമുക്ക് നിർവാഹമുള്ളൂ. സംഭവിച്ചിരുന്നെങ്കിൽ എന്ന് പ്രാർത്ഥിച്ചുകൂടാ. അതുകൊണ്ടാണ് അങ്ങനെ പ്രാർത്ഥിച്ചത്.